മനസ്സിലാവാത്തവരോട് ശ്രദ്ധിക്കുക കേട്ടോ. ഒരു പ്രയാസവും ഇല്ല, സൂര്യൻ ശ്രദ്ധിച്ചോളൂ കേട്ടോ. മനസ്സിലായിട്ടില്ലെങ്കിൽ ഇന്ദ്രിയ കേൾക്കല്ലേ. ആ അപ്പോ നമുക്ക് ബോർ മോഡൽ ആണ് വരയ്ക്കേണ്ടത്. ബോർ മോഡൽ വരയ്ക്കാൻ നമുക്ക് എന്ത് വേണം? അറ്റോമിക് നമ്പറും വേണം, മാസ് നമ്പറും വേണം. രണ്ടും ഉണ്ടെങ്കിലേ ബോർ മോഡൽ നമുക്ക് വരയ്ക്കാൻ വേണ്ടി സാധിക്കും. അതായത് പ്രോട്ടോൺസ്, ഇലക്ട്രോൺസ്, ന്യൂട്രോൺസ്, പിന്നെന്ത് വേണം, ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ, ഇത്രയും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ബോർ മോഡൽ വരയ്ക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ വളരെ എളുപ്പത്തിൽ നമുക്ക് ഒരു ആറ്റം എടുക്കാം, ഹീലിയം. ഹീലിയത്തിന്റെ HE24 അങ്ങനെയാണ് വായിക്കണ്ട കേട്ടോ. ഹീലിയം 20 വരെ 18 വരെ എല്ലാരും പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ. അപ്പൊ അത് നിങ്ങൾക്ക് ആവശ്യം വരും കേട്ടോ. അപ്പൊ ഹീലിയം ആണ് HE24. ഇതിൽ നമ്മൾ എന്തൊക്കെയാണ് ആദ്യം നമുക്ക് വരയ്ക്കണമെങ്കിൽ ആദ്യം നമുക്ക് അറ്റോമിക് നമ്പർ അറിയണം. ഇവിടെ തന്നിട്ടുണ്ട് അറ്റോമിക് നമ്പർ, നിങ്ങൾക്ക് അറിയാം 2 ആണല്ലോ അറ്റോമിക് നമ്പർ 2. ദെൻ മാസ് നമ്പർ എഴുതാൻ വെക്കുന്നവർക്കും അറിയാം. ആക്റ്റീവ് ആയിട്ട് ഇരിക്കുക, ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്ക് അറ്റോമിക് നമ്പർ 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രോൺസ് 2 ആണ്, പ്രോട്ടോൺസ് 2 ആണ്. അറിയാത്ത ആരുമില്ലല്ലോ. പോസിറ്റീവും 2 പ്രോട്ടോൺ കിട്ടി, ന്യൂട്രോൺ കിട്ടി, ഇലക്ട്രോൺ കിട്ടി. ഇനി നമ്മൾ എഴുതാൻ ഇലക്ട്രോൺ കിട്ടിക്കഴിഞ്ഞാൽ പ്രോട്ടോണും ന്യൂട്രോണും കുഴപ്പമില്ല, ന്യൂക്ലിയസിന്റെ ഉള്ളിലാണ് ഉണ്ടാവുന്നത്. പക്ഷെ ഇലക്ട്രോണുകളെ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും ഓരോ ഷെല്ലിൽ, ന്യൂക്ലിയസിന്റെ ചുറ്റുമുള്ള ഓരോ ഷെല്ലിലാണ് അത് അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അത് അതിന്റെ അറേഞ്ച്മെന്റ് അറിഞ്ഞാല് നമുക്ക് ഇത് വരയ്ക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആദ്യത്തെ ഷെല്ലിൽ എത്ര ഇലക്ട്രോൺസ് കൊള്ളും? രണ്ട്. എൽ ഷെല്ലിൽ എത്ര കൊള്ളും? അപ്പൊ ഇത്ര ഇങ്ങനെ അത് മതി, കെ എൽ എം പഠിച്ചത് ധാരാളമാണ്. ആ 18. അപ്പൊ ഇവിടെ ആകെ എത്ര ഇലക്ട്രോൺസ് ഉള്ളൂ? ആകെ 2 ഇലക്ട്രോൺസ് ഉള്ളൂ. ആ ഇപ്പൊ നമുക്ക് ഇലക്ട്രോണിക് ആ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ കെ എന്നൊന്നും എഴുതാൻ നിർബന്ധമില്ല. 2 ആദ്യത്തെ ഷെല്ല് അല്ലെ, കെ എൽ എം. നമ്മൾ നിങ്ങൾക്ക് എളുപ്പത്തിലാണ് ഞാൻ ഇങ്ങനെ എഴുതിരുന്നത് മനസ്സിലാവാം. കെ എൽ എല്ലും എമ്മിലും ഒന്നുമില്ല, ആദ്യത്തെ ആകെ 2 ഇലക്ട്രോണേ റൈറ്റ്. ആകെ 2 ഇലക്ട്രോണേ അത് ആദ്യത്തെ ഷെല്ലിൽ തന്നെ അവിടെ കൊള്ളു. പിന്നെ എല്ലിന്റെ എമ്മിന്റെ ഒന്നും ആവശ്യം ഇത്രയും എഴുതാൻ എല്ലാവർക്കും അറിയാലോ അല്ലെ. ഇനി ഇവിടെ വരയ്ക്കുന്ന ശ്രദ്ധിക്കുക, ഐശ്വര്യ ശ്രദ്ധിച്ചോളൂ. നമ്മൾ ആദ്യം വരയ്ക്കാൻ പോകുന്ന ന്യൂക്ലിയസ് ആണ്. ഈ ന്യൂക്ലിയസിനുള്ളിലാണ് പ്രോട്ടോൺസും ന്യൂട്രോൺസും ഉള്ളത്. ആ ഇവർ രണ്ടും ഒരു ന്യൂക്ലിയസ്. എത്ര പ്രോട്ടോൺ? 2 ന്യൂട്രോൺസ്. 2 പ്രോട്ടോണും ഉണ്ട്, 2 ന്യൂട്രോണും ഉണ്ട് റൈറ്റ്. അപ്പൊ പ്രോട്ടോണും ന്യൂട്രോണും നമ്മൾ വരച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് എന്താണ്? ഫസ്റ്റ് ഷെൽ, കെ ഷെൽ. കെ എന്നൊന്നും എഴുതേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അത് കെ ആണെന്ന് അറിയാം. എത്ര ഇലക്ട്രോൺസ് ഉണ്ട് ഇവിടെ? 2 ആണ്. അവർ 2 കൊള്ളുള്ളൂ. ശ്രദ്ധിക്കേണ്ട കാര്യം ഇലക്ട്രോൺസ് നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ വരച്ചു വെക്കരുത് കേട്ടോ. എന്താ വെച്ചാൽ 2 നെഗറ്റീവ് ചാർജ് അല്ലേ, അടുത്തടുത്ത് നിൽക്കില്ല ഒരിക്കലും, മനസ്സിലായോ. ആ അപ്പൊ മാക്സിമം വിട്ട് വേണം നമ്മൾ വരയ്ക്കാൻ. ഒരു ഇലക്ട്രോൺ ഇവിടെ വരച്ചാൽ അടുത്ത ഇലക്ട്രോൺ മാക്സിമം വിട്ടേ വരയ്ക്കാൻ പാടുള്ളൂ. 2 എണ്ണം കഴിഞ്ഞു, ഇത്ര പണിയുള്ളൂ വരയ്ക്കാൻ. ഞാൻ വേറെ ഒന്നുകൂടെ കാണിക്കാം, വേറൊരു ആറ്റം നമുക്ക് എടുക്കാൻ. ക്ലോറിൻ നമ്മൾ എടുത്തു അല്ലെ. 17 35 ക്ലോറിൻ. ഇവിടെ നമ്മൾ എഴുതാൻ പോകുന്നത് ആദ്യം അറ്റോമിക് നമ്പർ എത്രയാണ്? 17. മാസ് നമ്പർ എത്രയാണ്? 35. അറ്റോമിക് നമ്പർ 17 എന്ന് പറഞ്ഞാൽ പ്രോട്ടോൺ 17, ഇലക്ട്രോൺ 17. ശരിയല്ലേ. നമുക്ക് വരയ്ക്കാം. അപ്പൊ എല്ലാം എഴുതി കഴിഞ്ഞു, നമ്മൾ വരയ്ക്കാൻ പോവാണ്. ഫസ്റ്റ് ഷെൽ, ഫസ്റ്റ് ഷെല്ലിൽ എത്രയാണ് പ്രോട്ടോൺസും, അല്ല ഫസ്റ്റ് ഷെല്ല സോറി, ന്യൂക്ലിയസ്. ന്യൂക്ലിയസിൽ പ്രോട്ടോൺസും ന്യൂട്രോൺസും, 18 ന്യൂട്രോൺസ്. എന്താണ്
എട്ടാണ് വേണ്ടത് പതിനെട്ട് കിട്ടാൻ. പക്ഷെ നമ്മളിവിടെ എഴുതുന്നത് ന്യൂട്രോൺ കോൺഫിഗറേഷൻ അല്ല, എന്താ എഴുതുന്നത്? ഇലക്ട്രോൺ കോൺഫിഗറേഷൻ ആണ് അല്ലേ. ഇലക്ട്രോൺസ് എത്രയാ ഉള്ളത്? 17. ന്യൂട്രോൺ ആണ് 18 അല്ലേ. ന്യൂട്രോൺസ് ആണ് 18, ഇലക്ട്രോൺസ് അല്ല. ശരിയാണോ? മനസ്സിലായോ? അറിയാത്ത ചോദിക്കുക അപ്പൊ തന്നെ. അയ്യോ മറ്റവരെന്ത് വിചാരിക്കും, എനിക്കറിയാന്ന് വിചാരിക്കോ, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി കേട്ടോ. ഇത് നമ്മൾ ആദ്യത്തെ ഷെല്ല് വരയ്ക്കും. ആദ്യത്തെ ഷെല്ല് എത്ര ഇലക്ട്രോൺസ്? 2. 1 2 രണ്ട് ഇനി ആർക്കെങ്കിലും മനസ്സിലാവാത്തുണ്ടോ? എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ ദാ സൂര്യന് മനസ്സിലായി, ആവണി, അശ്വതി, എന്താ പറയാ, മൻസിയ. ഓക്കെ, ഇനി ഇപ്പൊ നമുക്ക് കുറച്ച് വരച്ചാൽ ഒന്ന് രണ്ടെണ്ണം കൂടി വരയ്ക്കാൻ ബാക്കിയ ഹോംവർക്ക് തരാം. അതെ, മനസ്സിലും വരച്ചോളൂട്ടോ, മനസ്സിലായാലും വരച്ചുള്ളൂ. നമുക്ക് ഒന്ന് രണ്ടെണ്ണം കുടിക്കാം ചെയ്തോളൂ. ഇന്നലെ ഏതൊക്കെ വരച്ചത്? കുറച്ച് ഇന്നലെ വരച്ചതാണെങ്കിൽ പറയണേ. ഹോംവർക്ക് ആയവരും ഹോംവർക്ക് നാളേക്ക് ചെയ്യട്ടോ. ഓക്കെ, നമ്മൾ നിയമം ബെറിലിയം നമ്മൾ എഴുതിയിരുന്ന ബെറിലിയം ബി ഇന്നലെ നിങ്ങൾ യാതൊരു കാരണവശാലും ചാറ്റ് ബോക്സിൽ ചാറ്റ് ചെയ്യാൻ പാടില്ല. സ്പീക്കർ ഓൺ ആക്കി ചോദിക്കാം. അല്ലാതെ എനിക്ക് ചാറ്റ് ബോക്സ് ഞാൻ നോക്കില്ല കേട്ടോ. അവർക്ക് മെസ്സേജ് അയക്കാൻ പാടില്ല. എഴുതിക്കോളൂ. ബോറോൺ 5-11 ഇത് എഴുതിട്ടില്ലോ? ചെയ്തോളൂ. ചെയ്തിട്ട് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ സ്പീക്കർ ഓൺ ചെയ്യാ, സംശയം ചോദിക്കാം. അങ്ങനെ മടി പിടിച്ചിരിക്കാൻ പാടില്ല. മൂന്ന് 7 ഓക്സിജൻ 8-6 ആ വേഗം ചെയ്തോളൂ. അലുമിനിയം 13-27 പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണേ, വലിയ ബാക്കിയൊന്നും വേണ്ട. എന്നാലും ഇതൊക്കെ എഴുതണം. ബോർ മോഡൽ മാത്രം വരച്ചാൽ പോരാ, അറ്റോമിക് നമ്പർ, മാസ് നമ്പർ എല്ലാം എഴുതണം. എന്താ വിഷയം? ആ ഇത് മതി, ഇത്രയും മതി. ഇന്നലത്തെ ഹോംവർക്ക് കൂടെ ചെയ്യണം കേട്ടോ. ഇന്നലത്തെ ഹോംവർക്ക് കിട്ടിയില്ല. ലാസ്റ്റത്തെ കറക്റ്റ് ആണ് അലുമിനിയം. രണ്ടാമത്തത് അതിന്റെ മുകളിലത്തെ എനിക്ക് തോന്നുന്നില്ല കറക്റ്റ് ആണെന്ന്. ഇതും ശരിയല്ല. ആ രണ്ടൊന്ന് ഫോട്ടോ എടുത്ത് അയച്ചാൽ ഞാനത് മെസ്സേജ് അയക്കാം. ദേവനാക്ക് ഇപ്പൊ എല്ലാരും ആയോ മതി. ദേവന നോക്കട്ടെ ലാസ്റ്റത്തെ. ആ അത് മതി. ഇനി അലുമിനിയം ണ്ട് കൊറേ പേര്. 2 ഓക്സിജൻ 2-8 അടുത്തത് അലുമിനിയം. ഇവിടെ അലുമിനിയം 2-8 3 യെസ്. ആരോൺ, ആര്യ, അബിക, റിയ കാണിച്ചു, ഹിനോ, സെയ്ഹാൻ, ദേവിക, സൂര്യകിരൺ കാണിച്ചു, അശ്വജിത്ത് കാണിച്ചു, ആവണി, അൻസിയന്റെ ഞാൻ കണ്ടില്ല, ഷിബുവിന്റെ കണ്ടില്ല, അനുശ്രദ്ധ, ആദിത്യൻ. ഇവരൊക്കെ എന്താ? ഇനി അടുത്തത് കാണിച്ചോളൂട്ടാ. ആ ഫോട്ടോ എടുത്തിട്ട് എനിക്ക് സെൻഡ് ചെയ്യാം. വരച്ചിരിക്കണം, മസ്റ്റ് ആണത് കേട്ടോ. എന്താ പറയാ, ഇവന്റെ പേരെന്താണ്? അൻസിയ. അൻസിയ ഓക്കെ. വേറെ അനുസൃത ആൻഡ് ആദിത്യ അൻഷിബു, മൂന്ന് പേരും വരയ്ക്കണം. തമസ്റ്റായിട്ട് വരച്ച് മിസ്റ്റ് അയച്ചു തരാം. ഇനി അടുത്തത് ചെയ്തോളൂ. അടുത്തത് ഞാൻ ഒരു കോളാണ് കേട്ടോ. ആ കോളം നിങ്ങൾ മൂന്ന് കോളം, ഈ കോളം വരയ്ക്കുക. അറ്റോമിക് നമ്പർ എഴുതണം, ഒക്കെ എഴുതണം. ഇത് ഇതായിക്കോട്ടെ.
അറ്റോമിക് നമ്പർ 1, 2, 3 കോളം. ഇവിടെ നിങ്ങൾ എഴുതേണ്ടത് അറ്റോമിക് നമ്പർ, മാസ് നമ്പർ, പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ, ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ. ഇത് ലാസ്റ്റില് ബോർ മോഡലും വരയ്ക്കണം കേട്ടോ. ഓരോന്നിന്റെ സിമ്പിൾ ഞാൻ തരാം. H11, H12, H13 ചെയ്തൂടെ? ഇതിന്റെ മൂന്നിന്റെ ആ ചെയ്യ. അറ്റോമിക് നമ്പർ, മാസ് നമ്പർ, പ്രോട്ടോൺ എത്ര, ന്യൂട്രോൺ എത്ര, ഇലക്ട്രോൺ എത്ര, ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതിയിട്ട് ഏറ്റവും അവസാനം മൂന്നാളുടെയും ബോർ മോഡലും കൂടി വരയ്ക്കാം. റൈറ്റ്? ഓക്കെ മിസ്. കേട്ടോ, കാരണം ഇപ്പൊ കട്ടായി പോകണം. ഈ കോളത്തിന്റെ താഴെ തന്നെ നേരെ നേരെ വരച്ചേക്കണം കേട്ടോ. കോളത്തിന്റെ അകത്ത് തന്നെ വരയ്ക്കണം, വേറെ വേറെ വരയ്ക്കണ്ട. ചെറുത് ഒറ്റ ഷെല്ല് ഉണ്ടാവുള്ളൂ. ആന്ന് പറയും ചെറിയതാണ്. എന്തോ ഒന്നേ കഴിച്ചോ? അല്ല, എനിക്ക് ചായയും വേണ്ടേ? ചായയും കൊടുത്തോ? മിസ്, ഒരു കോളത്തിൽ തന്നെ KLM ഫസ്റ്റ് ന്യൂട്രോൺ സീറോ അല്ലേ വരിക? അതെ, ഫസ്റ്റ് ന്യൂട്രോൺ സീറോ. എല്ലാരും മനസ്സിലാക്കി മനസ്സിലാക്കി ചെയ്യണം, അറിയാത്തവരുണ്ട് ചോദിക്ക. കിട്ടി? നീ നോക്കിയസ് വരച്ച്. ഞാനൊന്ന് ചെറുതാക്കി അങ്ങ് വരക്കാട്ടോ നിനക്ക്. മിസ് വളരെ സ്ഥലം കിട്ടും. ആദ്യത്തത് ന്യൂക്ലിയസിന്റെ ഉള്ളിൽ 1 പ്രോട്ടോൺ മാത്രം അല്ലെ, പിന്നെ 1 ഇലക്ട്രോൺ ഉണ്ടല്ലോ, ശരിയാണോ? രണ്ടാമത്തേല് 1 പ്രോട്ടോണും ഉണ്ട്, 1 ന്യൂട്രോൺ ഉണ്ട് അല്ലെ. കണ്ട, 1 പ്രോട്ടോൺ, 1 ന്യൂട്രോൺ, പിന്നെ 1 ഇലക്ട്രോൺ ഇവിടെ ഉണ്ടോ? റൈറ്റ്? ആ അടുത്തേൽ നോക്കൂ. 1 പ്രോട്ടോൺ 2 ന്യൂട്രോൺ, ശരിയാണോ? 2 ന്യൂട്രോൺ, ഇവിടെ 1 ഇലക്ട്രോൺ മാത്രം. മനസ്സിലായോ? ഇത് ഞാൻ നിങ്ങളെ കഴിഞ്ഞ വർഷം പഠിപ്പിച്ചിട്ടുണ്ട്, നിങ്ങക്ക് ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല. ഹൈഡ്രജന് 3 തരത്തിൽ ഹൈഡ്രജൻ ഉണ്ട്, ഓർക്കുണ്ടോ നിങ്ങള്? പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷിയം, ഇങ്ങനെ 3 പേരില് ഹൈഡ്രജൻ ഉണ്ട്. നമ്മള് ഹെവി വാട്ടർ പഠിച്ചപ്പോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹൈഡ്രജൻ 3 തരത്തിലുണ്ട്. അതായത് അറ്റോമിക് നമ്പർ എല്ലാവർക്കും സെയിം ആയി. ഹൈഡ്രജൻ 3 ടൈപ്സ് ഹൈഡ്രജൻ. അറ്റോമിക് നമ്പർ മാറാൻ പാടില്ല. അറ്റോമിക് നമ്പർ മാറി ആറ്റം കുറയ്ക്കും. ആറ്റത്തിന്റെ ഐഡന്റിറ്റി കാർഡാണല്ലോ അറ്റോമിക് നമ്പർ. അപ്പൊ അറ്റോമിക് നമ്പർ മാറ്റില്ല. അപ്പൊ നിങ്ങൾ ഈ കണ്ട 3 എണ്ണത്തിലും ഏതാണ് മാറിയിരിക്കുന്നത്? മാസ് നമ്പർ ആല്ലേ, ശരിയല്ലേ? 1 H11, H12, H13 അല്ലെ. ഇതിൽ എല്ലാത്തിലും പ്രോട്ടോണും ഇലക്ട്രോണും സെയിം ആണ്, 1 അറ്റോമിക് നമ്പർ ഒക്കെ സെയിം ആണ്. ഇവിടെ ന്യൂട്രോൺ ഇല്ല, ഇവിടെ 1 ന്യൂട്രോൺ, ഇവിടെ 2 ന്യൂട്രോണിന്റെ എണ്ണത്തിലാണ് വ്യത്യാസം. അതായത് ഇവർക്ക് എല്ലാവർക്കും സെയിം അറ്റോമിക് നമ്പർ. ഏതാണ് സെയിം? സെയിം അറ്റോമിക് നമ്പർ, ഡിഫറെന്റ് എന്താ ഉള്ളത്? മാസ് നമ്പർ. ശരി, ഇങ്ങനെയുള്ള ആറ്റത്തിന് നമ്മളൊരു പേര് പറയും. ആ ആറ്റത്തിന് പറഞ്ഞ പേരെന്താന്ന് അറിയാമോ?
ഐസോടോപ്സ്. ഐസോ ഐസോ എന്ന് ഒരേ പോലെ തന്നെ ഐസോടോപ്സ്. ഐസോടോപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ്റംസ്, അതായത് ഒരേ ആറ്റമാണ്, ഒരേ എലമെന്റ് ആണ്. ഇതെല്ലാം ഹൈഡ്രജൻ ആണ്, ഇതും ഹൈഡ്രജൻ, ഇതും ഹൈഡ്രജൻ, ഇതും ഹൈഡ്രജൻ. പക്ഷെ ഡിഫറെന്റ് ആറ്റം ആണ് അല്ലെ. ഇത് H11, ഇതിന്റെ പേരാണ് പ്രോട്ടിയം. ഇത് സാധാരണ കാണുന്ന ഹൈഡ്രജൻ. ഇത് H12, ഇതിന്റെ പേരാണ് ഡ്യൂട്ടീരിയം. ഇത് മൂന്നാമത്തെ H13, ഇതിന്റെ പേരാണ് ട്രിഷ്യം. ആ ട്രിഷ്യം ഞാൻ നോട്ട് തരാം. മൂന്ന് തരം. ഇവിടെ നമുക്ക് ഐസോടോപ്സ് എന്താ നമ്മൾ പഠിക്കുന്നത്? ഐസോടോപ്പ് എന്ന് പറയാൻ നിങ്ങളെ മനസ്സിൽ വരേണ്ട കാര്യം, എല്ലാവർക്കും ഒരേ അറ്റോമിക് നമ്പർ ആവും, പക്ഷെ മാസ് നമ്പർ വ്യത്യാസമുണ്ടാവും. അപ്പൊ നമ്മൾ അതിനെ എങ്ങനെ ഡിഫൈൻ ചെയ്യാം? ഡിഫൈൻ ചെയ്യേണ്ടത് സെയിം എലമെന്റ് ആണ് എല്ലാവരും ആയിട്ട്. അതായത് ഐസോടോപ്സ് ആർ ഡിഫറെന്റ് ആറ്റംസ് ഓഫ് സെയിം എലമെന്റ്. ശരിയല്ലേ? ശരിയല്ലേ? ഐസോടോപ്സ് ആർ ഡിഫറെന്റ് ആറ്റംസ് ഓഫ് സെയിം എലമെന്റ് വിത്ത് സെയിം അറ്റോമിക് നമ്പർ ആൻഡ് ഡിഫറെന്റ് മാസ്. ശരിയല്ലേ? എളുപ്പത്തിൽ ഡിഫൈൻ ചെയ്യാം. എങ്ങനെ ഡിഫൈൻ ചെയ്യേണ്ടത്? എല്ലാവരും ഒരേ എലമെന്റ് ആണ്, ഹൈഡ്രജൻ എന്ന എലമെന്റ് ആണ് എല്ലാം. പക്ഷെ ആറ്റം ഒന്നല്ല, ഡിഫറെന്റ് ആറ്റംസ് ആണ്. എല്ലാത്തിന്റെയും ന്യൂട്രോൺ ഉള്ളത് വ്യത്യാസം. ഐസോടോപ്സ് ആർ ഡിഫറെന്റ് ആറ്റംസ് ഓഫ് സെയിം എലമെന്റ്. ഒരേ എലമെന്റ് ഡിഫറെന്റ് ആറ്റംസ് ആണ്. ഇതിന്റെ പ്രത്യേകം എന്താണ്? ഹാവിങ് സെയിം അറ്റോമിക് നമ്പർ ആൻഡ് ഡിഫറെന്റ് മാസ് നമ്പർ അല്ലേ. ശരിയാ. ഓക്കെ, അപ്പൊ അതാണ് ഐസോടോപ്പ്. അപ്പൊ ഇത് അതെ, നമ്മളെ ഹൈഡ്രജന് ഉള്ള മൂന്ന് ഐസോടോപ്പുകൾ നിരത്തിലുള്ളതാണ്. H11 പ്രോട്ടിയം ആണ് നമ്മളെ സാധാരണ വാട്ടറിലൊക്കെ കാണുന്നത്. ഡ്യൂട്ടീരിയം നമ്മൾ പഠിച്ചു കഴിഞ്ഞ വർഷം. ഹെവി വാട്ടർ, ഒരു കൂളന്റ് ആയിട്ട് ഉപയോഗിക്കും. റേഡിയോ റിയാക്ടേഴ്സിലൊക്കെ, ന്യൂക്ലിയർ റിയാക്ടേഴ്സിലൊക്കെ കൂളന്റ് ആയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് ഡ്യൂട്ടീരിയം. ദെൻ ട്രിഷ്യം ഉണ്ട്. അപ്പൊ നമുക്കിതൊന്നും വേണ്ട. നമുക്ക് വേണ്ട കാര്യം ഹൈഡ്രജന് മൂന്ന് ഐസോടോപ്പുകൾ ഉണ്ട്. എപ്പോഴും ചോദിക്കുന്നതാണ് ഏത് എക്സാമിനാണ്. ഏതൊക്കെയാ പേര്? പ്രോട്ടിയം, ട്രിഷ്യം. എളുപ്പമാണ് മനസ്സിലാകുക. H11, H12, H1. അതായത് ആദ്യത്തേന് ന്യൂട്രോൺ ഇല്ല, രണ്ടാമത്തിൽ ഒരു ന്യൂട്രോൺ, രണ്ടാമത്തിൽ രണ്ട്. സെയിം അറ്റോമിക് നമ്പർ ആൻഡ് ഡിഫറെന്റ് മാസ് നമ്പർ ഉള്ള ഡിഫറെന്റ് ആറ്റങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഐസോടോപ്സ് എന്ന് പറയുന്നത്. ഹൈഡ്രജൻ മാത്രമല്ല, എർത്തില് വേറെ ഒരു ആറ്റത്തിന് കൂടി ഇങ്ങനെ ഒരുപാട് ഐസോടോപ്സ് ഉണ്ട്. ജനറലായിട്ട് കാണുന്നത് കാർബൺ. അപ്പൊ നിങ്ങൾ അതൊന്ന് പറയാം. ഈ കാർബണ് പ്രത്യേകിച്ച് പേര് കാർബൺ 12, കാർബൺ 13, കാർബൺ 14, അതാണ് എന്റെ പേര് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതേപോലെ കോളം വരച്ചിട്ട്, ഇതേപോലെ കോളം വരച്ചിട്ട് കാർബൺ 6, 12, കാർബൺ 6, 13, കാർബൺ 6, 14 ഒന്ന് എഴുതി. എല്ലാരും ഒരു വരയ്ക്കും വേണം കേട്ടോ. ആ അപ്പൊ നമ്മള് ഹൈഡ്രജന്റെ പേര് എഴുതി വെച്ചില്ലേ നേരത്തേല്. കുഴപ്പമില്ല, ഇത് കഴിഞ്ഞിട്ട് എഴുതാം, ഒന്നിച്ചെഴുതാം. ഇതും കൂടെ ഒന്ന് എഴുതിയേ വരച്ചനുണ്ട്. ഇത് എഴുതിയിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലും ചെയ്യാം. വരയ്ക്കും വേണം. അറ്റോമിക് നമ്പർ, മാസ് നമ്പർ, പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ, ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ, പിന്നെ വരയ്ക്കും. കഴിഞ്ഞവർ കാണിച്ചോളൂ കേട്ടോ. എന്ത് എന്ത് കാണിക്കാമോ എന്ന് ചോദിക്കണേ. പറയൂ പറയൂ, എന്താണ്? പ്രോട്ടിയത്തിന് തൊട്ടിപ്പുറത്തെ സ്പെല്ലിങ് കറക്റ്റ് ആവില്ല. ഏതിന്റെ സ്പെല്ലിങ്? DEUTERIUM. DEUTERIUM.
RIUM deuterium. Okay, miss. Thank you. കഴിഞ്ഞ എല്ലാരും കഴിഞ്ഞ? Yes, miss. കഴിഞ്ഞു. രണ്ടാമത്തെ എക്സാമ്പിള് ഐസോടോപ്സ് ഓഫ് കാർബൺ. കാർബൺ 12 പേര് തന്നെ കേട്ടോ, കാർബൺ 12, കാർബൺ 13, കാർബൺ 14. ഇത് കാർബൺ 612, കാർബൺ 613, കാർബൺ 614. പറഞ്ഞോളൂ എന്തേ? പ്രോട്ടീയത്തിന്റെ അടിയില് മറ്റേ ഡ്യൂട്ടി ആവുമ്പോ H12, കൃഷി ആവുമ്പോ H13. ഇത് കാർബൺ. കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാ